ഇത് റെഡി ആയിട്ടുണ്ട്. ഇന്നൊരു മസാല നൂഡിൽസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണ്. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർക്ക് ഇഷ്ടാവും. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനു വേണ്ടി പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പി നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് നൂഡിൽസ് വേണമെങ്കിലും ഇതിനായി എടുക്കാം. 2 പാക്കറ്റ് നൂഡിൽസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വെന്ത് വരണം. ഇതൊരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഇത് വെന്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ചെറുതായി ഒന്ന് മുറിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിനി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് ഒന്ന് നന്നായി വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പകുതി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ചെറുതായി മുറിച്ചുകൊണ്ട് തന്നെ ക്യാരറ്റ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ചെറിയ പീസ് ക്യാപ്സിക്കം ചെറുതായി മുറിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ചെറുതായി മുറിച്ചതുകൂടെ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നാൽ ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നാൽ ഇതിലേക്ക് മസാലപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഇനി ഒരു 1/4 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച മാഗിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു.